Hare Krishna. Hare Krishna Mataji. Krishna Mataji. Krishna Mataji. Mataji. Hare Krishna Hare Mataji. Krishna Mataji. Hare Krishna. Hare Krishna. Hare Hare Krishna. Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Jnanatimirandasya jnananjana chakradaya tasmai Vishnupadaya Krishna Prashtaya Pudale Srimade Bhaktivedanta Swaminidhi Namine Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigama Kalpadarogalizam Phalam Shugamukhamrta Drava Samyudam Pipada Bhagavatam Rasamalayam Mukuraho Rasika Puvi Bhavukaha Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamudirayet Nashtaprayesha Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavadinaishtaki Krishnaya Vasudevaya Devaki Nandanaya Cha Nanda Gopakumaraya Govindaya Namo Namah Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple ISKCON Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും Hare പ്രണാമം. Krishna Mataji. Hare Krishna. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് അധ്യായം 6 നാരദനും വ്യാസദേവനും മധ്യയുള്ള സംഭാഷണം 6ാമത്തെ അധ്യായത്തിൽ ഇന്നലെ 10 ശ്ലോകം വരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ എന്തായിരുന്നു പറഞ്ഞത്? പൂർവ്വജന്മത്തെ കുറിച്ച് പറയായിരുന്നു നാരദ മഹർഷി അല്ലെ? എന്തൊക്കെയാ ഇന്നലെ പറഞ്ഞത്? നാരദ മഹർഷിക്ക് എന്താ പറഞ്ഞത്? വ്യാസദേവൻ ചോദിക്കുകയായിരുന്നു, ഈ ദീക്ഷ സ്വീകരിച്ച ശേഷം എപ്രകാരമാണ് ജീവിതം കഴിച്ചു കൂട്ടിയതെന്ന് ചോദിച്ചു. അതെ. അപ്പൊ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മയെ വിട്ടുപോകാന് അതെ കൊണ്ട് ബന്ധിച്ചു എന്നാ പറഞ്ഞത് അല്ലെ? അമ്മ സ്നേഹം ബന്ധിച്ചു. ഒരു മകനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് ആകെ ആശ്രയി മകനായിരുന്നത് കൊണ്ട് അമ്മ സ്നേഹം കൊണ്ട് ബന്ധിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചു? അമ്മയുടെ മരണശേഷം ഒറ്റ ഇതായി അങ്ങനെ പോവല്ലേ, പ്രയാണം ആരംഭിക്കായിരുന്നില്ല. 10ാം ശ്ലോകത്തില് അങ്ങനെ പറഞ്ഞാ നിർത്തിയിരിക്കുന്നത്. അതിനുശേഷം പിന്നെ പറഞ്ഞു അമ്മയെ എന്ത് ചെയ്തു? സർപ്പത്തിന്റെ ദർശനമേറ്റ് മരിച്ചു. അപ്പൊ അതിനുശേഷം ഏത് ദിശയിലേക്ക് പോയി എന്നാ പറഞ്ഞത്? വടക്ക് ദിശയിലേക്ക് പോയി. വടക്ക് ദിശയിലേക്ക് പ്രയാണം ആരംഭിച്ചു. വടക്കേക്ക് പ്രയാണം ആരംഭിച്ചു. അതുവരെയാണ് നമ്മൾ എത്തിയത് അല്ലെ? ശ്ലോകം 10 വരെ. ഭഗവാന്റെ കാരുണ്യം എന്ന് ഇപ്പൊ അമ്മ 5 വയസ്സുള്ള കുട്ടിയല്ലേ, അപ്പൊ പിന്നെ ഭഗവാന്റെ കാരുണ്യം എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇപ്പൊ ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോ അത് മാതാജി പറഞ്ഞു തന്നെ. അതെ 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 അതെ. നമ്മള് സാധാരണ രീതിയിൽ നമ്മൾ എന്ത് ചിന്തിക്കും? ആകെ ഒരു അമ്മയും മകനും ആയിരുന്നു, ആകെ ആശ്രയം ഉണ്ടായിരുന്ന അമ്മ മാത്രമായിരുന്നു. അമ്മ മരണപ്പെട്ട ഈ കുട്ടിക്ക് ആരില്ല എന്ന് വിചാരിക്കുന്നത് അല്ലെ? ഭക്തനായിട്ടുള്ള നാരദ മഹർഷി എന്താ ചിന്തിച്ചത്? അത് ഭഗവാന്റെ കാരുണ്യായിട്ടാണ് അല്ലെ? അങ്ങനെ അത് നമ്മളും എപ്പോഴും ഇങ്ങനെ കാണാൻ ശ്രമിക്കണം. എപ്പോഴും ഭഗവാന്റെ കാരുണ്യായിട്ട് നമുക്ക് വരുന്ന ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതൊക്കെ എന്താണ്? ഭഗവാൻ നമ്മളെ പല രീതിയിലും രക്ഷിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. സ്ഫീതാഞ്ജനപദാസ്തത്ര പുരഗ്രാമാവ്രജാകരാൻ ഖേടകർവടവാടിശ്ച വനാന്യോപവനാനി ച. ഹരേ കൃഷ്ണ. ചെല്ലാം. ഭഗവതി വാസുദേവായ.
ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞ ഇവിടെ സ്വീതാൻ വളരെ അഭിവൃദ്ധിപ്പെടുന്ന, ജനപദാൻ നഗരങ്ങൾ, തത്ര അവിടെ, പുര പട്ടണങ്ങൾ, ഗ്രാമ ഗ്രാമങ്ങൾ, വ്രജ മൃഗങ്ങളെ വളർത്തുന്ന വിപുലമായ സ്ഥലങ്ങൾ, ആകരാൻ ഖനികൾ, ഖേദ കൃഷിനിലങ്ങൾ, കർവട താഴ്വരകൾ, വാടി പൂന്തോട്ടങ്ങൾ, ച വനാനി വനങ്ങൾ, ഉപവനാനി ഉപവനങ്ങൾ, ച വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം പ്രയാണ മാർഗേ ഞാൻ നിരവധി അഭിവൃദ്ധി പ്രാപിക്കുന്ന നഗരങ്ങൾ, പട്ടണങ്ങൾ, ഗ്രാമങ്ങൾ, മൃഗങ്ങളെ വളർത്തുന്ന സ്ഥലങ്ങൾ, ഖനികൾ, കൃഷിനിലങ്ങൾ, താഴ്വാരങ്ങൾ, പൂന്തോട്ടങ്ങൾ, വനങ്ങൾ, ഉപവനങ്ങൾ എന്നിവയെ കടന്നു ചെന്നു. അപ്പൊ എന്താ പറഞ്ഞ, പ്രയാണ മാർഗെ നിരവധി അഭിവൃദ്ധി പ്രാപിക്കുന്ന നഗരങ്ങള്, പട്ടണങ്ങള്, ഗ്രാമങ്ങള്, മൃഗങ്ങളെ വളർത്തുന്ന സ്ഥലങ്ങള്, ഖനികള്, കൃഷിസ്ഥലങ്ങള്, താഴ്വാരങ്ങള്, പൂന്തോട്ടങ്ങൾ, വനങ്ങൾ, ഉപവനങ്ങൾ എന്നിവയെ കടന്നു ചെന്നു. അപ്പൊ ഇങ്ങനെ പോകുന്ന വഴിയിൽ എന്താണ് എന്തൊക്കെയാ കണ്ടത് അദ്ദേഹം എന്ന് പറയാണ്. ഇവിടെ കുറെ നഗരങ്ങൾ പിന്നിട്ടു, പട്ടണങ്ങള്, ഗ്രാമങ്ങള്, മൃഗങ്ങളെ വളർത്തുന്ന സ്ഥലങ്ങള്, ഖനികള്, പിന്നെ എന്താണ് കൃഷിനിലങ്ങള്, താഴ്വാരങ്ങള്, പൂന്തോട്ടങ്ങൾ, അങ്ങനെ കുറെ സ്ഥലങ്ങള് കവർ ചെയ്യാനായിട്ട് കടന്നു ചെല്ലാനായിട്ട് ആർക്ക് സാധിച്ചു? നാരദ മഹർഷിക്ക് സാധിച്ചു. ഭാവാർത്ഥത്തിൽ എന്താ പറഞ്ഞത്? കൃഷി, ഖനനം, മൃഗപരിപാലനം, വ്യവസായം, ഉദ്യാനപാലനം തുടങ്ങിയവയിലൊക്കെ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴുള്ള അതേ തോതിൽ വർത്തമാന സൃഷ്ടിക്ക് മുമ്പ് തന്നെ നിലവിലും ഉണ്ടായിരുന്നു. അപ്പൊ എന്താ പറഞ്ഞത്, ഇപ്പൊ നമ്മളിപ്പോ ഈ കാണുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അപ്പൊ അന്നും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം അല്ലെ. കൃഷി, ഖനനം, മൃഗപരിപാലനം, വ്യവസായം, ഉദ്യാനപാലനം തുടങ്ങിയവയൊക്കെ മനുഷ്യന്റെ പ്രവർത്തനങ്ങള് ഇപ്പോഴുള്ള അതേ തോതിൽ തന്നെ വർത്തമാന സൃഷ്ടിക്ക് മുമ്പും ഇന്ന് ഉണ്ടായിരുന്നതിന്റെ അതേപോലെ തന്നെ മുമ്പും നിലവിലുണ്ടായിരുന്നു. മാത്രമല്ല പുനഃസൃഷ്ടിയിലും ഇതേ പ്രവർത്തനങ്ങൾ ഇതേപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഇപ്പൊ നമ്മളെ കലിയുഗം കഴിഞ്ഞു, ഇനി അടുത്ത യുഗം സത്യയുഗം തൊട്ട് തുടങ്ങി വരുമ്പോ വീണ്ടും കലിയുഗം വരുമ്പോഴും എങ്ങനെയായിരിക്കും? ഇതേപോലെ തന്നെ ഇതേ പ്രവർത്തനങ്ങള് വീണ്ടും നിലനിൽക്കുകയും ചെയ്യും. ഇപ്പൊ നമുക്കറിയില്ല, യുഗങ്ങൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. വീണ്ടും കലിയുഗം വരും, വീണ്ടും സത്യയുഗം വരും. അപ്പൊ ഓരോ യുഗത്തിലും എങ്ങനെയാണ് ഇപ്പൊ നടക്കുന്ന പോലെ തന്നെയായിരിക്കും ആ യുഗത്തിലും എല്ലാം സംഭവിക്കുന്നത്. അനേക കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പ്രകൃതി നിയമത്താൽ ഒരു സൃഷ്ടി ഉണ്ടാകുന്നു. പ്രായോഗികമായി ഇതേ പ്രകാരത്തിൽ പ്രപഞ്ച ചരിത്രം ആവർത്തിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ അനേക കോടി വർഷങ്ങൾക്ക് ശേഷം പ്രകൃതി നിയമത്താൽ എന്ത് ചെയ്യും? സൃഷ്ടി ഉണ്ടാകും. നമ്മൾ ബ്രഹ്മാവിന്റെ ആയുസ് അനുസരിച്ച് നമ്മൾ മഹാപ്രളയം പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും സൃഷ്ടി വരും. ഈ പ്രപഞ്ചത്തിന്റെ ചരിത്രം വീണ്ടും ഇതേപോലെ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. സത്യയുഗം, എന്താ പറയാ, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, വീണ്ടും സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെ യുഗങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ബ്രഹ്മാവിന്റെ ഒരു ആയുസ് കഴിയുമ്പോ 100 വർഷം കഴിയുമ്പോ വീണ്ടും പ്രപഞ്ചം മഹാപ്രളയത്തിലേക്ക് പോകും. അടുത്തൊരു ബ്രഹ്മാവ് വരും. വീണ്ടും ഇതേപോലെ തന്നെ പ്രപഞ്ചം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ജീവിതത്തിന്റെ മർമ്മപ്രധാനമായ ആവശ്യതകളെ അന്വേഷിക്കാതെ ലൗകികവാദികൾ പുരാവസ്തു ഖനനങ്ങളിൽ സമയം പാഴാക്കുന്നു. അപ്പോ ജീവിതത്തിന്റെ മർമ്മപ്രധാനമായ ആവശ്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാതെ ലൗകികവാദികൾ എന്താ ചെയ്യുന്നത്? പുരാവസ്തു ഖനനങ്ങളിൽ സമയം പാഴാക്കുന്നു. ആത്മീയ ജീവിതത്തിൽ പ്രചോദിതനായ നാരദമുനി വെറും ഒരു ബാലകനായിരുന്നിട്ട് പോലും പട്ടണങ്ങളും ഗ്രാമങ്ങളും ഖനികളും വ്യവസായശാലകളും ഒക്കെ കടന്നു ചെന്നുവെങ്കിൽ തന്നെയും സാമ്പത്തിക പുരോഗതിക്കായി ഒറ്റ നിമിഷം പോലും പാഴാക്കിയിരുന്നില്ല. പുരോഗമനപരമായ ആത്മീയ വിമോചനത്തിലേക്ക് അദ്ദേഹം അവിരാമം തുടർന്നു ചെന്നു. അപ്പോ നമ്മൾ പറഞ്ഞതാണ്, സാധാരണ ലൗകികവാദികള് പുരാവസ്തു ഖനനങ്ങളിൽ സമയം പാഴാക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയമായ ജീവിതത്തിന് പ്രചോദിതനായിട്ടുള്ള നാരദ മഹർഷി ഒരു ബാലനായിരുന്നിട്ട് കൂടി എന്താ ചെയ്തത്? ആ ഭൗതികമായ ജീവിതത്തിന് സമയം ചെലവഴിക്കുകയല്ല അദ്ദേഹം ചെയ്തത്. പക്ഷെ സാധാരണ ജനങ്ങൾ എന്താ ചെയ്യുന്നത്? ലൗകികവാദികള് സമയം കളയുന്നത്, സമയം ചെലവാക്കുന്നത് നമ്മുടെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു? ആത്മീയ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല, ലൗകിക ജീവിതത്തിന്റെ സന്തോഷങ്ങള്, ആവശ്യതകളെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ആവശ്യതകൾ പൂർത്തിയാകാൻ വേണ്ടിയിട്ടാണ് സമയം ചെലവാക്കുന്നത്.
പക്ഷെ നാരദ മഹർഷി ഒരു ബാലനായിരുന്നിട്ട് പോലും എന്താണ് ഈ വ്യവസായശാലകളും പട്ടണങ്ങളും ഒക്കെ കടന്നു ചെന്നെങ്കിലും ഒരു നിമിഷം പോലും ഭൗതികമായ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടോ സമയം ചെലവാക്കിയില്ല. പുരോഗമനപരമായ ആത്മീയ വിമോചനത്തിലേക്ക് അദ്ദേഹം അവിരാമം തുടർന്നു ചെന്നു. അദ്ദേഹം എന്തിനെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്? പുരോഗമനപരമായിട്ടുള്ള ആത്മീയ വിമോചനം, ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് മാത്രമാണ് നാരദ മഹർഷി ചിന്തിച്ചത്. പല കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചരിത്രാവർത്തനമാണ് ശ്രീമദ് ഭാഗവതം. ഇതിനു മുമ്പ് പ്രസ്താവിച്ചതുപോലെ ഈ അതീന്ദ്രിയ സാഹിത്യത്തിൽ ചരിത്രത്തിലെ അതീവ പ്രാധാന്യമുള്ള സംഭവങ്ങളെ മാത്രമേ ശേഖരിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചരിത്രമാണെന്ത്? ചരിത്ര ആവർത്തനമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഇതിൽ പ്രസ്താവിച്ചതുപോലെ ഈ അതീന്ദ്രിയ സാഹിത്യത്തിൽ ചരിത്രത്തിലെ അതീവ പ്രാധാന്യമുള്ള സംഭവങ്ങളെ മാത്രമേ ശേഖരിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഭാഗവതം എന്ന് പറയുന്നത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചരിത്ര ആവർത്തനമാണ് ശ്രീമദ് ഭാഗവതം. പറയാ കാരണം ഭാഗവതത്തിൽ ആരെ കുറിച്ചാ പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാ പറഞ്ഞിരിക്കുന്നത്. അതിലും പറയുന്നത് എന്താണ്? അതീന്ദ്രിയ സാഹിത്യത്തില് ചരിത്രത്തിൽ അതീവ പ്രാധാന്യമുള്ള സംഭവങ്ങളെ മാത്രം ശേഖരിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 12. ചിത്രധാതു വിചിത്രാദി നിഭ ഭഗ്ന ഭുജദ്രുമാൻ ജലാശയൻ ശിവ ജല നളിനി സുരസേവിതഃ ചിത്രസനൈ പത്രരഥൈർ വിപ്രമപ്രമശ്രിയ ചിത്രധാതു വിചിത്രാദി നിഭ ഭഗ്ന ഭുജദ്രുമാൻ ജലാശയൻ ജലനളിനി സുരസേവിതഃ ചിത്രസനൈ പത്രരഥൈ വിപ്രമപ്രമശ്രിയ. ഹരേ കൃഷ്ണ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ചിത്രധാതു ഹരേ കൃഷ്ണ. ചിത്രധാതു വിചിത്രാദി നിഭ ഭഗ്ന ഭുജദ്രുമാൻ ജലാശയൻ ശിവ ജലനളിനി സുരസേവിതഃ ചിത്രസുനൈ പത്രരഥൈ വിപ്രമപ്രമശ്രിയഃ. ചിത്രധാതു സ്വർണം, വെള്ളി, ചെമ്പ് പോലെയുള്ള മൂല്യമുള്ള ധാതുക്കൾ. വിചിത്ര വൈവിധ്യ സമ്പൂർണമായ അദ്രി കുന്നുകളും പർവ്വതങ്ങളും. ഇഭ ഭഗ്ന അതികായരായ ഗജങ്ങളാൽ തകർക്കപ്പെട്ട ഭുജ ശാഖകൾ. ദ്രുമാൻ വൃക്ഷങ്ങൾ. ജലാശയാൻ ശിവ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ജലസംഭരണികൾ. നളിനി താമരപ്പൂക്കൾ. സുരസേവിത സർഗവാസികൾ അഭിലഷിക്കുന്ന. ചിത്രസനൈ ഹൃദയത്തെ രമിപ്പിക്കുന്ന. പത്രരഥൈ പക്ഷികളാൽ. വിപ്രമദ് അമ്പരപ്പിക്കുന്ന. ഭ്രമരശ്രിയ ഭ്രമരങ്ങളാൽ അലങ്കരിക്കപ്പെട്ട. വിവർത്തനം. സ്വർണം, വെള്ളി, ചെമ്പ് മുതലായ വിവിധ ധാതുക്കളാൽ സമ്പൂർണങ്ങളായ ഖനികളുള്ള മലകളിലൂടെയും പർവ്വതങ്ങളിലൂടെയും സ്വർഗവാസികൾക്ക് അനുയോജ്യമായതും ആലാപനം ചെയ്യുന്ന പക്ഷികളാലും വിഹുലരായ ഭ്രമരങ്ങളാലും അലങ്കൃതമായതുമായ മനോഹരമായ താമരപ്പൂക്കളാൽ സമൃദ്ധമായ ജലാശയ സമ്പൂർണമായ ഭൂപ്രദേശങ്ങളിലൂടെയും ഞാൻ സഞ്ചരിച്ചു. എവിടേക്ക് കൂടി സഞ്ചരിച്ചു എന്നാ പറഞ്ഞത്? സ്വർണം, വെള്ളി, ചെമ്പ് മുതലായ ധാതുക്കളാൽ സമ്പൂർണങ്ങളായ ഖനികളുള്ള മലകളിലൂടെ പർവ്വതങ്ങളിലൂടെ സ്വർഗവാസികൾക്ക് അനുയോജ്യമായതും ആലാപനം ചെയ്യുന്ന പക്ഷികളാലും വിഹുലരായ ഭ്രമരങ്ങളാലും അലങ്കൃതമായതുമായ മനോഹരമായ താമരപ്പൂക്കളാൽ സമൃദ്ധമായിട്ടുള്ള ജലാശയ സമ്പൂർണമായ ഭൂപ്രദേശങ്ങളിലൂടെയും എല്ലാം ആര് സഞ്ചരിച്ചു? നാരദ മഹർഷി സഞ്ചരിച്ചു എന്നാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം 13.
ഓം നമോ ഭഗവതേ വാസുദേവായ. നളവേണു ശരസ്തൻബ കുശകീജഗഹ്വരം ഏക ഏവാതിയാദോഹ അദ്രാക്ഷം വിപിനം മഹത് ഘോരം പ്രതിഭയാകാരം വ്യാളോലൂകാശിവാജിരം നളവേണു ശരസ്തൻബ കുശകീജഗഹ്വരം ഏക ഏവാതിയാദോഹ അദ്രാക്ഷം വിപിനം മഹത് ഘോരം പ്രതിഭയാകാരം വ്യാളോലൂകാശിവാചിരം. ഹരേ കൃഷ്ണ. ചൊല്ലാം. ശിവാജിരം. ഹരേ കൃഷ്ണ. ശിവാജിരം. ഹരേ കൃഷ്ണ. ശിവാജിതം ശിവാചിരം. ഹരേ കൃഷ്ണ. നള ഓടപ്പുല്ല്, വേണു മുള, ശര ഈറ്റ, തൻപ നിറഞ്ഞ, കുശ കൂർത്ത പുല്ല്, കീചക കാട്ടുചെടികൾ, ഗഹ്വരം ഗുഹകൾ, ഏകനായി, ഏവ മാത്രം, അതിയാത സഞ്ചരിക്കാൻ പ്രയാസമുള്ള, അഹം ഞാൻ, അദ്രാക്ഷം സന്ദർശിച്ചു, വിപിനം കൊടുംവനങ്ങൾ, മഹത് മഹത്തായ, ഘോരം ഭയാനകമായ, പ്രതിഭയ ആകാരം ആപത്കരമായി, വ്യാള സർപ്പങ്ങൾ, ഉലൂക മൂങ്ങകൾ, ശിവ കുറുക്കന്മാർ, അജിരം വിഹാര കേന്ദ്രങ്ങൾ. വിവർത്തനം ജയ്. അനന്തരം മുളങ്കൂട്ടങ്ങൾ, ഈറ്റകൾ, ഓടപ്പുല്ല്, കുശപ്പുല്ല്, കാട്ടുചെടികൾ, ഗുഹകൾ എന്നിവയാൽ സമൃദ്ധമായതും ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ഏറെ പ്രയാസമേറിയതുമായ നിരവധി വനങ്ങളിലൂടെ ഏകനായി ഞാൻ സഞ്ചരിച്ചു. സർപ്പങ്ങളുടെയും മൂങ്ങകളുടെയും കൂർക്കന്മാരുടെയും വിഹാര കേന്ദ്രമായ അഗാധവും അന്ധകാരപൂർണവും ആപൽക്കരമാംവിധം ഭയാനകവുമായ വനങ്ങളെ ഞാൻ സന്ദർശിച്ചു. ഇവിടെ എന്താ പറഞ്ഞത്? അനന്തരം മുളങ്കൂട്ടങ്ങള്, ഈറ്റകള്, ഓടപ്പുല്ല്, കുശപ്പുല്ല്, കാട്ടുചെടികള്, ഗുഹകള് എന്നിവയാൽ സമൃദ്ധമായതും ഒറ്റയ്ക്ക് സഞ്ചരിക്കാനായിട്ട് പ്രയാസമേറിയതുമായിട്ടുള്ള നിരവധി വനങ്ങളിലൂടെ ഏകനായിട്ട് ഞാൻ സഞ്ചരിച്ചു. സർപ്പങ്ങളുടെയും മൂങ്ങകളുടെയും കുറുക്കന്മാരുടെയും വിഹാര കേന്ദ്രങ്ങളായിട്ടുള്ള അഗാധവും അന്ധപൂർണവും ആപൽക്കരവുമായ വിധം ഭയാനകമായിട്ടുള്ള വനങ്ങളും ഞാൻ സന്ദർശിച്ചു. എത്ര വയസ്സുള്ള കുട്ടിയാണ്? 5 വയസ്സുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി സഞ്ചരിച്ച വഴികളെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. വനങ്ങൾ, മലകൾ, നഗരങ്ങൾ, ഗ്രാമങ്ങൾ തുടങ്ങിയവയിലൂടെ ഏകനായി സഞ്ചരിച്ച് ഭഗവത് സൃഷ്ടിയുടെ സകലവിധ വൈവിധ്യങ്ങളും അനുഭവിച്ചറിയുക എന്നത് ഒരു ഭിക്ഷാന്തേഹിയുടെ കർത്തവ്യമാകുന്നു, പരിവ്രാജകാചാര്യന്റെ കർത്തവ്യമാകുന്നു. ഇത് ഭഗവാനിലുള്ള വിശ്വാസവും മനോധൈര്യവും ആർജിക്കാനും ആ പ്രദേശങ്ങളിലെ നിവാസികളെ ഭഗവത് സന്ദേശത്താൽ പ്രബുദ്ധരാക്കാനും സഹായിക്കുന്നു. നിർഭയനായി ഈ സർവ്വവിധ ആപത്സാധ്യതകളെയും നേരിടുവാൻ ഒരു സന്യാസി കർത്തവ്യബദ്ധനാണ്. വർത്തമാന യുഗത്തിലെ ശ്രേഷ്ഠ മാതൃകാ സന്യാസി ശ്രീ ചൈതന്യ മഹാപ്രഭു ആകുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? വനങ്ങള്, മലകള്, നഗരങ്ങള്, ഗ്രാമങ്ങള് തുടങ്ങിയവയിലൂടെ ഏകനായി സഞ്ചരിച്ച് ഭഗവത് സൃഷ്ടിയുടെ സകലവിധ വൈവിധ്യങ്ങളെ അനുഭവിച്ചറിയുക എന്നുള്ളത് ഒരു ഭിക്ഷാന്തേഹിയുടെ കർത്തവ്യമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ 84 ലക്ഷം ചരാചരങ്ങളുണ്ട്. ആ ചരാചരങ്ങളെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് ആരുടെ കർത്തവ്യമാണ്? ഒരു ഭിക്ഷാന്തേഹി, ഒരു പരിവ്രാജകാചാര്യന്റെ കർത്തവ്യമാണ്. ഇത് ഭഗവാനിലുള്ള വിശ്വാസവും മനോധൈര്യവും ആർജിക്കാനായിട്ട് ആ പ്രദേശങ്ങളിലെ നിവാസികളെ ഭഗവത് സന്ദേശത്താൽ പ്രബുദ്ധരാക്കാനും സഹായിക്കുന്നു. അപ്പൊ ഭഗവാനിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നു മാത്രമല്ല, ആ പോകുന്ന വഴിയിലൂടെ ഉള്ള ജനങ്ങളിൽ, ആ പ്രദേശങ്ങളിലെ നിവാസികളെ ഭഗവാന്റെ സന്ദേശം കൊണ്ട് പ്രബുദ്ധരാക്കാനും സഹായിക്കും. നിർഭയനായിട്ട് ഈ സർവ്വവിധ ആപത് സാധ്യതകളെയും നേരിടാൻ ഒരു സന്യാസി കർത്തവ്യബദ്ധനാണ്. അപ്പൊ ഭയമില്ലാതെ ഇത്തരത്തിലുള്ള പലവിധത്തിലുള്ള ആപത് സാധ്യതകളൊക്കെ നേരിടാനായിട്ട് ഒരു സന്യാസി കർത്തവ്യബദ്ധനാണ്. വർത്തമാന യുഗത്തിലെ ശ്രേഷ്ഠനായ മാതൃകാ സന്യാസിയാണ് ആര്? ചൈതന്യ മഹാപ്രഭു. ഇതേ പ്രകാരത്തിൽ കടുവകൾ, കരടികൾ, സർപ്പങ്ങൾ, മാനുകൾ, ഗജങ്ങൾ, മറ്റനേകം കാട്ടുമൃഗങ്ങൾ എന്നിവയെ പോലും പ്രബുദ്ധരാക്കിക്കൊണ്ട് മധ്യഭാരതത്തിലെ വനങ്ങളിലൂടെ സഞ്ചരിച്ചു.
നമുക്കറിയാവുന്നതാണ് അല്ലെ. ഇതിലാണ് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്, മഹാപ്രഭു കാട്ടിലൂടെ പോയപ്പോ ഹരേ കൃഷ്ണ മഹാമന്ത്രം ആലപിച്ചു പോയപ്പോ എന്താണ് എല്ലാ മൃഗങ്ങളും അദ്ദേഹത്തിന്റെ പിന്നാലെ വന്നതായിട്ട് ഓർമ്മയുണ്ടാവും. ഭക്തിരസാമൃത സിന്ധു പഠിച്ചവർക്ക് ഓർമ്മയുണ്ടാകാം. ഒരു വനത്തിലൂടെ മഹാപ്രഭു പോയപ്പോ, അതായത് ഭക്തിരസാമൃത സിന്ധുവിലെ കോട്ടിങ് അങ്ങനെയാണ്, മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങളെ പോലും സ്വാധീനിക്കുന്നതാണ് മഹാമന്ത്രത്തിന്റെ സശക്തി എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. മഹാപ്രഭു ഇപ്രകാരത്തില് കടുവകൾ, കരടികൾ, സർപ്പങ്ങൾ, മാനുകൾ, ഗജങ്ങൾ, മറ്റനേകം കാട്ടുമൃഗങ്ങൾ എന്നിവയെ പോലും പ്രബുദ്ധരാക്കിക്കൊണ്ട് മധ്യഭാരതത്തിലെ വനങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. ഈ കലിയുഗത്തിൽ സന്യാസം സാധാരണ ജനങ്ങൾക്ക് വിരുദ്ധമാണ്. അപ്പൊ കലിയുഗത്തില് എന്ത് പറഞ്ഞിട്ടില്ല ശരിക്കും? സന്യാസം സാധാരണ ജനങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രശസ്തിക്ക് വേണ്ടി തന്റെ വസ്ത്രം മാറ്റുന്ന ഒരാൾ യഥാർത്ഥ ഉത്തമ സന്യാസിയിൽ നിന്നും വ്യത്യസ്തനാണ്. അപ്പോ ഈ കലിയുഗത്തില് സന്യാസി എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? പ്രശസ്തിക്ക് വേണ്ടിയിട്ട് വസ്ത്രം മാറാം. സന്യാസിയുടെ വസ്ത്രം സാധാരണ നമ്മൾ ഇടുന്ന പോലെ ഡ്രസ്സ് അല്ലല്ലോ, അതിന് കളർ വ്യത്യാസമുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ ആ വസ്ത്രം മാറുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രശസ്തിക്ക് വേണ്ടിയിട്ട്. പ്രശസ്തിക്ക് വേണ്ടിയിട്ട് തന്റെ വസ്ത്രം മാറുന്ന ഒരാള് യഥാർത്ഥത്തിലുള്ള ഒരു ഉത്തമ സന്യാസിയിൽ നിന്നും വ്യത്യസ്തനാണ്. പരിപൂർണമായി സാമൂഹ്യ സംസർഗത്തിന് വിരാമം കുറിക്കുമെന്നും ഭഗവത് സേവനത്തിനായിട്ട് മാത്രം ജീവിതം സമർപ്പിക്കുമെന്നും ഒരുവൻ ശപഥമെടുക്കേണ്ടതാണ്. അപ്പോ ഈ വസ്ത്രം മാറ്റുന്നതിലല്ല, എന്താണ് ചെയ്യേണ്ടത്? സാമൂഹ്യ സംസർഗത്തിന് വിരാമം കുറിക്കുക, സാമൂഹ്യമായിട്ടുള്ള സംസർഗത്തിന് വിരാമം കുറിക്കുക, ഭഗവാന്റെ സേവനത്തിന് മാത്രമായിട്ട് ജീവിതം സമർപ്പിക്കുന്നു എന്നുള്ളൊരു ശപഥം ആരെടുക്കണം? ഒരു സന്യാസിയാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി സന്യാസി എടുക്കേണ്ടതാണ്. വസ്ത്രമാറ്റം ഔപചാരികത മാത്രമാണ്. അപ്പൊ വസ്ത്രം മാറണം എന്ന് നിർബന്ധമില്ല, വസ്ത്രം മാറ്റുന്നത് ഔപചാരികമായിട്ട് മാത്രമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു സന്യാസ നാമം സ്വീകരിച്ചില്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ കാലടികളെ പിന്തുടർന്ന് ഈ കലിയുഗത്തിൽ സന്യാസി എന്ന് വിശേഷിപ്പിക്കുന്നവർ അവരുടെ പൂർവ്വനാമങ്ങൾ മാറ്റാതിരിക്കണം. ചൈതന്യ മഹാപ്രഭു സന്യാസി ആയിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ നാമം മാറ്റിയിട്ടുണ്ടായിരുന്നില്ല ചൈതന്യ മഹാപ്രഭു. അതേപോലെ തന്നെ സന്യാസ നാമം സ്വീകരിച്ചില്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ കാലടികളെ പിന്തുടർന്ന് ഈ യുഗത്തിൽ സന്യാസി എന്ന് വിശേഷിപ്പിക്കുന്നവര് അവരുടെ പൂർവ്വനാമങ്ങൾ മാറ്റാതിരിക്കുക. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ പിന്തുടർന്ന് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് ഈ കലിയുഗത്തിൽ സന്യാസിയാകാൻ ആഗ്രഹിക്കുന്നവർ. അവരുടെ പേരുകള് മാറ്റേണ്ട ആവശ്യമില്ല, മാറ്റാതിരിക്കാം. ഈ യുഗത്തിൽ ഭഗവാന്റെ ദിവ്യ മഹാത്മ്യങ്ങളെ ശ്രവിക്കുകയും ആവർത്തിക്കുകയുമെന്ന ഭക്തിയുടെ സേവനത്തെ കർശനമായി നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഈ യുഗത്തില് കർശനമായി പറഞ്ഞിരിക്കുന്ന എന്താണ്? ഭഗവാന്റെ മഹാത്മ്യങ്ങളെ ശ്രവിക്കുക, പിന്നെ ആവർത്തിക്കുകയുമെന്ന ഭക്തിയുടെ സേവനത്തെ കർശനമായി നിർദ്ദേശിച്ചിട്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ശ്രവിക്കുക, ആവർത്തിക്കുക, എന്ന് വെച്ചാൽ നമ്മൾ നാമം ജപിക്കുക, ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഉള്ള ഭക്തിയുടെ സേവനത്തെയാണ് ഈ കലിയുഗത്തില് കർശനമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. കുടുംബജീവിതം പരിത്യജിക്കുക എന്ന പ്രതിജ്ഞയെടുത്ത ഒരാൾ നാരദ മുനിയെയോ അല്ലെങ്കിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പോലുള്ള പരിവ്രാജക ആചാര്യന്മാരെ അനുകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ കുടുംബജീവിതം പരിത്യജിക്കുക എന്ന പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് നാരദ മഹർഷിയോ അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭുവിനെ പോലുള്ള ആചാര്യന്മാരെ അനുകരിക്കേണ്ട ആവശ്യം ഇല്ല. എന്നാൽ ഏതെങ്കിലും ഒരു തീർത്ഥ സ്ഥലത്തിൽ ഉപവിഷ്ടനായി വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാരെ പോലുള്ള മഹാ ആചാര്യന്മാരിൽ പ്രദാനം ചെയ്യപ്പെട്ട ദിവ്യ ധർമ്മശാസ്ത്രങ്ങളെ ശ്രവിക്കുന്നതിനും ആവർത്തിച്ചുരുവിടുന്നതിനായി മുഴുവൻ സമയവും ഊർജവും സമർപ്പിക്കണം. ഇപ്പോ ഒരു വ്യക്തി കുടുംബജീവിതം ത്യജിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നേക്കും, പരിത്യജിക്കുകയാണെങ്കിൽ കുടുംബജീവിതം പരിത്യജിക്കുന്ന ഒരു അങ്ങനെ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞാൽ എന്താണ്? നാരദ മഹർഷിയെ പോലെയോ ചൈതന്യ മഹാപ്രഭുവിനെ പോലെ അനുകരിക്കേണ്ട ആവശ്യമില്ല. എന്താ ചെയ്യേണ്ടത്? ഒരു തീർത്ഥ സ്ഥലത്തിൽ ഉപവിഷ്ടനായിക്കൊണ്ട് 6 ഗോസ്വാമിമാരെ പോലുള്ള ആചാര്യന്മാരാൽ പ്രദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ദിവ്യ ശാസ്ത്രങ്ങൾ ശ്രവിക്കുക, അത് ഉരുവിടുന്നതിനായിട്ട് മുഴുവൻ സമയവും ഊർജവും ചെലവായി സമർപ്പിച്ചാൽ മതി. അല്ലാതെ നമ്മളിപ്പോ എന്ത് ചെയ്യണം? നമ്മൾ സന്യാസിയാണെന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അങ്ങനെ ചെയ്യുന്നവര് പരിത്യജിക്കുകയാണെങ്കിൽ, കുടുംബജീവിതം പരിത്യജിച്ച് പ്രതിജ്ഞയെടുത്ത് നാരദ മഹർഷി ചൈതന്യ മഹാപ്രഭുവിനെ പോലെ അവരനുകരിക്കല്ല വേണ്ടത്, നേരെ മറിച്ച് ആചാര്യന്മാരുടെ ശാസ്ത്രങ്ങൾ ശ്രവിക്കുക. നമ്മൾ ഭാഗവതം പോലുള്ള ശാസ്ത്രങ്ങൾ ശ്രവിക്കുകയും പിന്നെ ആവർത്തിച്ചുരുവിട എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കുക. ഇത് രണ്ടും ചെയ്ത് മുഴുവൻ സമയവും ഊർജവും സമർപ്പിക്കണം. മുഴുവൻ സമയവും ഊർജവും നമ്മൾ സമർപ്പിക്കാനുണ്ട്. അപ്പൊ അല്ല സന്യാസി എന്ന് പറഞ്ഞ് വസ്ത്രം മാറി എല്ലാം ധരിച്ച് നടക്കല്ല വേണ്ടത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കണം, ഭാഗവതം ശ്രവിക്കണം എന്ന് തന്നെയാണ്
13ാമത്തെ ശ്ലോകത്തിലും പറയുന്നത്. ശ്ലോകം 14 പരിശ്രാന്തേന്ദ്രിയാത്മാഹം തൃപരീതോ ബുഭുക്ഷിതഃ സ്നാതോ പീതോ ഹൃദേ നത്യ ഉപസ്പൃഷ്ടോ ഗതശ്രമഃ. പരിശ്രാന്തേന്ദ്രിയാത്മാഹം തൃപരീതോ ബുഭുക്ഷിതഃ സ്നാതോ പീതോ ഹൃദേ നത്യ ഉപസ്പൃഷ്ടോ ഗതശ്രമഃ. ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ക്ഷീണിക്കയാൽ ഇന്ദ്രിയ ശാരീരികമായി, ആത്മാ മാനസികമായി, അഹം ഞാൻ, തൃപരീത ദാഹിച്ച്, ബുഭുക്ഷിത വിശന്ന്, സ്നാത്വ സ്നാനം ചെയ്ത്, പീത്വ ജലപാനം ചെയ്യുകയും, ഹൃദേ സരസിൽ, നദ്യ നദിയുടെ, ഉപസ്പൃഷ്ട സമ്പർക്കത്തിൽ ഏർപ്പെടുകയാൽ, ഗത നിന്നും ആശ്വാസം ലഭിച്ചു, ശ്രമ ക്ഷീണം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ശാരീരികവും മാനസികവുമായ തളർച്ച മാത്രമല്ല വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. അപ്പൊ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നാരദ മഹർഷി, ചെറിയ കുട്ടിയാണ്, 5 വയസ്സ് പ്രായമാണ്, അങ്ങനെ നടക്കുകയാണ്. അപ്പൊ എന്താണ്, കുട്ടിയാണല്ലേ, കുറെ നടന്ന് ക്ഷീണിച്ചപ്പോ എന്താണ്, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ തളർന്നു, വിശപ്പും ദാഹമൊക്കെ അനുഭവപ്പെട്ടു. ആകയാൽ ഞാൻ ഒരു നദീ സരസിൽ സ്നാനം ചെയ്യുകയും ജലപാനം ചെയ്യുകയും ചെയ്തു. ജലസമ്പർക്കത്താൽ എനിക്ക് ക്ഷീണത്തിൽ നിന്നും ആശ്വാസം ലഭിച്ചു. അങ്ങനെ ഒരു നദിയിൽ ചെന്നിട്ട് സ്നാനം ചെയ്ത് ജലപാനം ചെയ്തപ്പോഴോ ക്ഷീണം മുഴുവനും ഇല്ലാതായി, ആശ്വാസം ലഭിച്ചു. ഭാവാർത്ഥം: ഒരു ഗൃഹസ്ഥന്റെ വീട്ടുപടിക്കൽ ഭിക്ഷ യാചിക്കാതെ പ്രകൃതിയുടെ വരദാനത്താൽ ശാരീരിക ആവശ്യങ്ങളായ വിശപ്പിനെയും ദാഹത്തെയും തൃപ്തിപ്പെടുത്താൻ സഞ്ചാരിയായ ഒരു ഭിക്ഷുവിന് കഴിയുന്നു. ആകയാൽ ഭിക്ഷാന്തേഹി ഗൃഹസ്ഥന്റെ ഭവനത്തിൽ ആഗമിക്കുന്നത് യാചിക്കാനല്ല, മറിച്ച് ആ ഗൃഹസ്ഥനെ ആത്മീയമായി പ്രബുദ്ധനാക്കാനാണ്. അപ്പൊ ഇവിടെ ഒരു ഗൃഹസ്ഥന്റെ വീട്ടില് ഭിക്ഷ യാചിക്കാതെ തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ വരദാനം കൊണ്ട് തന്നെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളായിട്ടുള്ള വിശപ്പും ദാഹമൊക്കെ ഇല്ലാതാക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു ഭിക്ഷുവിന് സാധിക്കും. കാരണം എല്ലാം പരിത്യജിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ ഒരേ സമയം ഭക്ഷണം തന്നെ കഴിക്കണം എന്ന് ആർക്ക് നിർബന്ധമില്ല? ഒരു ഭിക്ഷുവിന് നിർബന്ധമില്ല. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയില് ശാരീരിക ആവശ്യങ്ങളായിട്ടുള്ള വിശപ്പും ദാഹവും മാറ്റാനായിട്ടുള്ള എന്താണോ അത് കഴിക്കാനായിട്ട് ആർക്ക് പറ്റും? ഒരു ഭിക്ഷുവിന് കഴിക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്നിട്ടും ഒരു ഭിക്ഷാന്തേഹി ഒരു ഗൃഹസ്ഥന്റെ ഭവനത്തിൽ ആഗമിക്കുകയാണെങ്കിൽ അത് യാചിക്കാനല്ല, മറിച്ച് എന്തിനു വേണ്ടിയാണ്? ആ ഗൃഹസ്ഥനെ ആത്മീയമായിട്ട് പ്രബുദ്ധനാക്കാനാണ് ആ ഗൃഹസ്ഥ ഭിക്ഷാന്തേഹി അല്ലെങ്കിൽ ആചാര്യൻ ആ ഗൃഹത്തില് പ്രവേശിക്കുന്നത്. അപ്പൊ അത് വരുന്നതിന് വേണ്ടിയിട്ടാണ്, ആ ഗൃഹസ്ഥനെ ആത്മീയമായിട്ട് പ്രബുദ്ധനാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറയണ്ടായത് അല്ലെ, ഒരു പശുവിനെ കറക്കുന്ന സമയത്തോളം മാത്രാണ് സൂതഗോസ്വാമി കുറിച്ചല്ലേ പറഞ്ഞത്? ശുഗദേവ ഗോസ്വാമി അല്ലെ, ശുഗദേവ ഗോസ്വാമി ഒരു ഗൃഹത്തിൽ നിൽക്കുന്നതായിട്ട് ഓർമ്മയുണ്ടോ? കാരണം ആ സമയം എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു? ആ ഗൃഹത്തെ പരിശുദ്ധമാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ നമ്മള്. ശുഗദേവ ഗോസ്വാമിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 15. തസ്മിൻ നിർമ്മനുജേരണ്യ പിപ്പലോപസ്ഥ ആശ്രിതാഃ ആത്മനാത്മനമാത്മസ്ഥം യഥാ ശ്രുതാമചിന്തയം. തസ്മിൻ നിർമ്മനുജേരണ്യ ആത്മനാത്മനമാത്മസ്ഥം യഥാ ശ്രുതാമചിന്തയം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അതിൽ നിർമനുജേ മനുഷ്യവാസമില്ലാത്ത, അരണ്യേ വനത്തിൽ, പിപ്പല ആൽവൃക്ഷം, ഉപസ്ഥേ അതിനു താഴെ ഉപവിഷ്ടനായി, ആശ്രിത അഭയം പ്രാപിച്ച്, ആത്മന ബുദ്ധിയാൽ, ആത്മാനം പരമാത്മാവ്, ആത്മസ്ഥം എന്റെ ആത്മരംഗത്തിൽ നിലകൊള്ളുന്ന, യഥാശ്രുതി മുക്താത്മാക്കളിൽ നിന്ന് ഞാൻ ശ്രവിച്ചതുപോലെ, അചിന്തയം ചിന്തിച്ചു,
വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: അനന്തരം മനുഷ്യവാസമില്ലാത്ത ഒരു വനത്തിൽ ഒരു ആൽമരത്തണലിൽ മുക്താത്മാക്കളിൽ നിന്നും അഭ്യസിച്ച പോലെ ബുദ്ധിയെ ഉപയോഗപ്പെടുത്തി അന്തരംഗസ്ഥനായ പരമാത്മാവിനെ ഞാൻ ധ്യാനിക്കാൻ ആരംഭിച്ചു. അപ്പൊ എന്താ പറഞ്ഞത്, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, നദിയില് ഇറങ്ങി കുളിച്ച് ക്ഷീണവും വിശപ്പും ഒക്കെ മാറിയപ്പോ, ദാഹമൊക്കെ മാറിയപ്പോ അദ്ദേഹം വീണ്ടും എന്താണ്, ഫ്രഷ് ആയില്ലേ, ഉഷാറായി. അപ്പൊ അതിനുശേഷം മനുഷ്യവാസം ഇല്ലാത്തൊരു വനത്തിലെ ഒരു ആൽമരത്തിന്റെ തണലില് മുക്താത്മാക്കളിൽ നിന്നും അഭ്യസിച്ച ആ ബുദ്ധിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അന്തരംഗസ്ഥനായിട്ടുള്ള പരമാത്മാവിനെ ഞാൻ ധ്യാനിക്കാൻ ആരംഭിച്ചു. നമുക്കറിയാം, എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ചൈത്യ ഗുരുവായിട്ട് നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ഒരു ഗുരുവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ ഗുരുവിനെ ആര് ധ്യാനിക്കാൻ ആരംഭിച്ചു? നാരദ മഹർഷി ധ്യാനിക്കാനായിട്ട് ആരംഭിച്ചു. ഭാവാർത്ഥം: സ്വന്തം മനോരഥത്തിനനുസരിച്ച് ഒരാൾ ധ്യാനത്തിൽ ഏർപ്പെടരുത്. ഒരിക്കലും സ്വന്തം മനസ്സിനനുസരിച്ചല്ല ധ്യാനത്തിൽ ഏർപ്പെടേണ്ടത്. ആധികാരിക സ്രോതസ്സുകളായ ശാസ്ത്രങ്ങളിൽ നിന്നും പ്രാമാണികനായ ഒരു ആധ്യാത്മിക ഗുരുവാകുന്ന സുതാര്യ മാധ്യമത്തിലൂടെയും പരിശീലനം സിദ്ധിച്ച തന്റെ ബുദ്ധിയുടെ ശരിയായ ഉപയോഗത്തിലൂടെയും എല്ലാ ജീവാത്മാക്കളുടെയും ഉള്ളിൽ നിവസിക്കുന്ന പരമാത്മാവിനെ ധ്യാനിക്കുന്നതിന് ഒരുവൻ പൂർണ്ണമായ അറിവ് നേടിയിരിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞാ നിർവഹണത്തിലൂടെ ഭഗവാന് പ്രേമയുദ്ധ സേവനം സമർപ്പിക്കുന്ന ഒരു ഭക്തൻ ഈ അവബോധത്തെ അചഞ്ചലമായി പുഷ്ടിപ്പെടുത്തുന്നു. ശ്രീ നാരദൻ പ്രമാണികരായ ആത്മീയാചാര്യന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ആത്മാർത്ഥമായി അവരെ സേവിക്കുകയും ശരിയായ വിധത്തിൽ പ്രബുദ്ധത കൈവരിക്കുകയും ചെയ്തു. അപ്രകാരം അദ്ദേഹം ധ്യാനിക്കാൻ ആരംഭിച്ചു. ഇവിടെ എന്താ പറഞ്ഞ, സ്വന്തം മനോരഥത്തിനനുസരിച്ചല്ല ഒരാൾ ധ്യാനത്തിൽ ഏർപ്പെടുന്നത്. ആധികാരിക സ്രോതസ്സുകളായ ശാസ്ത്രങ്ങളിൽ നിന്നും പ്രമാണികനായ ആധ്യാത്മിക ഗുരുവാകുന്ന സുതാര്യ മാധ്യമത്തിലൂടെയും പരിശീലനം സിദ്ധിച്ച തന്റെ ബുദ്ധിയുടെ ശരിയായ ഉപയോഗത്തിലൂടെയും എല്ലാ ജീവാത്മാക്കളുടെയും ഉള്ളിൽ നിവസിക്കുന്ന പരമാത്മാവിനെ ധ്യാനിക്കുന്നതിന് ഒരുവൻ പൂർണ്ണമായ അറിവ് നേടിയിരിക്കണം. അപ്പൊ പരമാത്മാവിനെ ധ്യാനിക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ്, നമ്മൾ ആ ഒരു ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, അതായത് ആധികാരിക സ്രോതസ്സും ശാസ്ത്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കിട്ടിയിരിക്കുന്ന ഒരു അറിവ് ഉപയോഗിച്ചുകൊണ്ട് ആധ്യാത്മിക ഗുരുവിന്റെ സുതാര്യമായിട്ടുള്ള മാധ്യമത്തിലൂടെ പിന്നെ പരിശീലനം സിദ്ധിച്ച ആ ബുദ്ധി ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാത്മാവിനെ ധ്യാനിക്കുന്നതിന് പൂർണ്ണമായിട്ടുള്ള അറിവ് ഒരു വ്യക്തി നേടിയിരിക്കണം. ആധ്യാത്മിക ഗുരുവിന്റെ ആജ്ഞാ നിർവഹണത്തിലൂടെ ഭഗവാനെ പ്രേമയുദ്ധ സേവനം സമർപ്പിക്കുന്ന ഒരു ഭക്തൻ ഈ അവബോധത്തെ അചഞ്ചലമായി പുഷ്ടിപ്പെടുത്തുന്നു. അപ്പൊ ആ ഗുരുവിന്റെ ആജ്ഞ പാലിക്കുന്നതിലൂടെ എന്താണ്, ഭഗവാന് പ്രേമയുദ്ധ സേവനം സമർപ്പിക്കുന്ന ഒരു ഭക്തൻ ആ അവബോധത്തെ എന്താണ്, പുഷ്ടിപ്പെടുത്താണ് ചെയ്യുന്നത്. ശ്രീ നാരദൻ പ്രമാണികരായ ആത്മീയാചാര്യന്മാരെ സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ആത്മാർത്ഥമായി അവരെ സേവിക്കുകയും ശരിയായ വിധത്തിൽ പ്രബുദ്ധത കൈവരിക്കുകയും ചെയ്തു. അപ്പൊ നാരദ മഹർഷി നമ്മൾ കണ്ടുല്ലേ, ചാതുർമാസത്തിൽ വന്ന് ആ അതീന്ദ്രിയവാദികൾക്ക് സേവനം, ആത്മീയാചാര്യന്മാരുമായിട്ട് അവർക്ക് പറഞ്ഞ അതീന്ദ്രിയവാദികൾ അല്ലെങ്കിൽ ആത്മീയ ആചാര്യന്മാരുമായിട്ടുള്ള സമ്പർക്കത്തിൽ ഏർപ്പെട്ടു. അവരെ ആത്മാർത്ഥമായിട്ട് സേവിക്കുകയും ചെയ്തുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എന്ത് കൈവന്നു? പ്രബുദ്ധത കൈവരിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ അദ്ദേഹം ധ്യാനിക്കാനായിട്ട് ആരംഭിച്ചു. ധ്യായതശ്ചരണാം ഭോജം ഭാവ നിർജിത ചേതസ ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദ്യ സീന്മേശനൈർഹരീം. ധ്യായതശ്ചരണാം ഭോജം ഭാവ നിർജിത ചേതസ ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദ്യ സീന്മേശനൈർഹരി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്? ധ്യായത, അപ്രകാരം ധ്യാനിച്ചുകൊണ്ട്, ചരണ അംഭോജം, ഹൃദയസ്ഥനായ പരമദിവ്യോത്തമ പുരുഷന്റെ പാദാംബുജങ്ങൾ, ഭാവനിർജിത, ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമത്തിൽ മനസ്സ് പരിണമിച്ച്, ചേതസ, സർവമാനസിക പ്രവർത്തനങ്ങളും, ചിന്ത, വികാരം, ആഗ്രഹം എന്നിവ, ഔത്കണ്ഠ്യ, ഉത്കണ്ഠ, അശ്രുകല, അശ്രുക്കൾ പൊഴിഞ്ഞു, അക്ഷസ്യ, നേത്രങ്ങളിൽ നിന്ന്, ഹൃദി, എന്റെ ഹൃദയത്തിനുള്ളിൽ,
ആസീത് പ്രത്യക്ഷപ്പെട്ടു, മേ എന്റെ, ശനൈ താമസം വിന, ഹരി പരമദിവ്യോത്തമ പുരുഷൻ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. അതീന്ദ്രിയ പ്രേമത്താൽ പരിണമിച്ച മനസ്സിനാൽ പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളെ ധ്യാനിക്കാൻ ആരംഭിച്ചയുടൻ എന്റെ നയനങ്ങളിൽ നിന്നും അശ്രുക്കൾ പ്രവഹിക്കുകയും താമസം വിന പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ എന്റെ ഹൃദയ കമലത്തിൽ പ്രത്യക്ഷനാവുകയും ചെയ്തു. അപ്പൊ അതീന്ദ്രിയമായ പ്രേമത്താൽ പരിണമിച്ച മനസ്സുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളെ ധ്യാനിക്കാൻ ആരംഭിച്ചപ്പോ എന്താ സംഭവിച്ചത്? കുളിക്കുക, ഞാൻ വിളക്ക് കത്തിക്കുക, ചായ ഇടുക, 2 ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകും. ഹരേ കൃഷ്ണ. അപ്പോ അതീന്ദ്രിയമായ പ്രേമത്തില് പരിണമിച്ച മനസ്സുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷന്റെ പാതാരവിന്ദങ്ങളെ ധ്യാനിക്കാൻ ആരംഭിച്ച ഉടൻ അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ നിന്ന് അശ്രുക്കൾ പ്രവഹിക്കാൻ തുടങ്ങി. പിന്നെ താമസം വിന പെട്ടെന്ന് തന്നെ ഭഗവാൻ ആ ഹൃദയത്തില് പ്രത്യക്ഷനാവുകയും ചെയ്തു. ഭാവാർത്ഥം. ഭാവ എന്ന പദം ഇവിടെ അർത്ഥവത്തമാണ്. ഈ ഭാവാവസ്ഥ പ്രാപ്തമാകുന്നത് ഭഗവാനോട് അതീന്ദ്രിയ ആസക്തി ഉണ്ടായതിനു ശേഷമാണ്. ആദ്യത്തെ പ്രാരംഭ അവസ്ഥയെ ശ്രദ്ധ അഥവാ പരമപുരുഷനായ ഭഗവാനോടുള്ള താല്പര്യം എന്ന് വിശേഷിപ്പിക്കുന്നു. ആ താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് ശുദ്ധ ഭഗവത് ഭക്തരുമായി സംസർഗത്തിൽ ഏർപ്പെടേണ്ടതാകുന്നു. മൂന്നാമത്തെ നില ഭക്തിയുടെ സേവനത്തിന്റെ നിർദ്ദിഷ്ട നിയമ നിബന്ധനകൾ പരിശീലിക്കുകയാകുന്നു. ഇത് എല്ലാവിധ ആശങ്കകളെയും ഭക്തിയുടെ സേവന പുരോഗതിക്ക് പ്രതിബദ്ധമാകുന്ന എല്ലാ വ്യക്തിഗതമായ ന്യൂനതകളെയും നശിപ്പിക്കുന്നു. ഇവിടെ ഭാവ എന്ന പദം ഇവിടെ അർത്ഥവത്താണ്. ഈ ഭാവാവസ്ഥ പ്രാപ്തമാകുന്നത് ഭഗവാനോട് അതീന്ദ്രിയ ആസക്തി ഉണ്ടായതിനു ശേഷമാണ്. ആദ്യത്തെ പ്രാരംഭാവസ്ഥയെ ശ്രദ്ധ അഥവാ പരമപുരുഷനായ ഭഗവാനോടുള്ള താല്പര്യം എന്ന് വിശേഷിപ്പിക്കുന്നു. ആ താല്പര്യം വർദ്ധിക്കുന്നതിന് ശുദ്ധ ഭഗവത് ഭക്തന്മാരുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടേണ്ടതാകുന്നു. മൂന്നാമത്തെ നില ഭക്തിയുടെ സേവനത്തിന്റെ നിർദ്ദിഷ്ട നിയമനിബന്ധനകൾ പരിശീലിക്കുകയാകുന്നു. ഇത് എല്ലാവിധ ആശങ്കകളെയും ഭക്തിയുടെ സേവന പുരോഗതിക്ക് നിർപ്രതിബദ്ധമാകുന്ന എല്ലാ വ്യക്തിഗതമായ ന്യൂനതകളെയും നശിപ്പിക്കുന്നു. നമുക്ക് നാളെ എടുക്കാതെ പറയാനുള്ളതാണ്. ഇത് ഏതാണ് മനസ്സിലായത്? ഭാവം, ശ്രദ്ധ എന്നൊക്കെ പറഞ്ഞ പരിചയമുണ്ട് എന്തെങ്കിലും? ഹരേ കൃഷ്ണ. കേട്ടിട്ടുണ്ടോ? ശ്രദ്ധ എന്താണ്? വിശ്വാസം. എന്തൊക്കെയാണത്? ഭക്തിയുടെ തലങ്ങള് 9 തലങ്ങൾ പഠിച്ചിട്ടുണ്ടോ നമ്മള്? ശ്രദ്ധ, സാധു, ഭജനക്രിയ, ആസക്തി, ഭാവം, പ്രേമം അല്ലെ? അതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞത്. നമുക്ക് ആ ശ്ലോകം നാളെ എടുക്കാം. കാരണം അതും കൂടി പറയേണ്ടി വരും അതിൽ കൂടെ, അല്ലെങ്കിൽ സമയം ഉണ്ടാവില്ല. നമുക്ക് ഓടിച്ചു പറഞ്ഞു പോയി കഴിഞ്ഞാൽ മറ്റേതൊക്കെ വായിച്ചു പോണതല്ലായിരുന്നു. അപ്പൊ അത് ബാക്കി നാളെ എടുക്കാം. അപ്പൊ അതില് നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? ഭാവത്തെ കുറിച്ച് പറഞ്ഞത് അല്ലെ? ഭാവം വന്നു. ശ്രദ്ധയൊക്കെ ആദ്യത്തെ 3 നമ്മുടെ ഉത്തരവാദിത്തമാണ് പറഞ്ഞു. സത്സംഗം കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ. ഇതാണ് ഇവിടെ പറയുന്നത്. അത് നമുക്ക് നാളെ പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടെ. അതുകൊണ്ട് നാളെ പറയാം. എല്ലാവർക്കും അത് 9 തലങ്ങൾ അറിയാവോ? ഭക്തിയുടെ 9 തലങ്ങൾ ശ്രദ്ധ, സാധു സംഗമം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അതാണ് 9 തലങ്ങള് ഭക്തിയുടെ. 9 നവവിധ ഭക്തി